ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ ഡിഷുമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള കപ്പ കൊണ്ടുള്ള ഒരു ഡിഷാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. കപ്പ കൊണ്ട് നമ്മൾ സാധാരണ എന്തൊക്കെയാണ് ചെയ്യാറ്? കപ്പ പുഴുക്കുണ്ടാക്കും, അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കും, അല്ലെങ്കിൽ ചുമ്മാ പുഴുങ്ങിയിട്ട് നമ്മൾ മുളകൊക്കെ ഞെരടിയിട്ട് കഴിക്കും, അങ്ങനല്ലേ? പക്ഷെ ഇത് കുറച്ച് വ്യത്യസ്തമാണ്. ഇത് എൻ്റെ ഒരു പരീക്ഷണമാണ്. ഞാൻ ഇവിടെ 1-2 തവണ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇപ്പൊ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് കരുതിയത്. എന്റെ പരീക്ഷണമാണെന്ന് കരുതിയിട്ട് ആരും ചെയ്യാതിരിക്കുന്നത് ചെയ്യരുത് കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഡിഷ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് 1 കിലോ കപ്പയും 1/2 കിലോ ചിക്കനുമാണ്. കപ്പ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പ് ചേർത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ചിക്കനും ഇതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ച് എടുത്തതാണ്. കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ ഡിഷല്ലേ, അപ്പൊ പിന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ വെളിച്ചെണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിന്റെ ആ ഒരു പച്ചമണം പോകും വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങനെ കരിയിച്ചൊന്നും എടുക്കരുത് കേട്ടോ. അതിന്റെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടി മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമുളക് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. അതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഉണക്കമുളക് പൊടിച്ചതും മുളക് പൊടിയും കൂടെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് പോയി വരും വരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറയുമ്പോൾ ഏലക്ക, പെരിഞ്ജീരകം, കറുവാപ്പട്ട, തക്കോലം, ഗ്രാമ്പൂ ഇത്രയും ഒന്ന് ചൂടാക്കി ഒന്ന് ചതച്ചെടുത്തതാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ മസാലകളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആദ്യമേ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇനി ഈ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളെല്ലാം ഈ ചിക്കനിൽ നന്നായിട്ട് പുരണ്ട് കിട്ടും വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇപ്പൊ ആ മസാലയെല്ലാം ആ ചിക്കനിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ആയിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മറ്റൊരു കടായിലോട്ട് കുറച്ചൊരു വലിയൊരു പാത്രം എടുക്കണേ. നമുക്കിപ്പോൾ കപ്പയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് കുറച്ചും കൂടെ ഒരു കുഴിവുള്ളൊരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 15 അല്ലി ചുവന്നുള്ളി ഉണ്ട്. അതൊന്ന് ചതച്ചെടുത്തതാണ്. ഈ ചുവന്നുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വേവാൻ വേണ്ടി മാത്രം ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ്. ഈ തേങ്ങ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരും വരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ നമ്മൾ നേരത്തെ ചതച്ചു വെച്ച മസാല ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇങ്ങനെ ചതച്ചെടുക്കുന്ന മസാല ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ആ കപ്പയ്ക്ക്. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് അപ്പം തന്നെ ഒന്ന് മസാല ഇങ്ങനെ ചൂടാക്കിയിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നത്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. കപ്പയും ചിക്കനും പിന്നെ തേങ്ങയും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആ ചിക്കനിൽ ചേർത്തിട്ടുള്ള മസാലയും പിന്നെ ചുവന്നുള്ളിയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയി വരും വരെ ഒരു 2-3 മിനിറ്റ് വരെ ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്